ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ഇന്ന് കൊറോണ ലോക്ക്ഡൗണിൻ്റെ 8ാമത്തെ ദിവസമാണ്. ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. രണ്ടാഴ്ചയോടെ 14-ാം തീയതി വരെ, ഏപ്രിൽ 14-ാം തീയതി. ഇന്നൊരു ചെറിയ എക്സ്പെരിമെൻ്റാണ്. എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ നാച്ചർ സൗണ്ട്സ്, അതായത് പ്രകൃതിയിൽ ഭയങ്കര തനിമയത്തോടുകൂടി കേൾക്കുന്ന ശബ്ദത്തിനെ റെക്കോർഡ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. വീട്ടിൻ്റെ തൊട്ട് ചേർന്ന് കണിക്കൊന്ന പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതിലെല്ലാ ദിവസവും രാവിലെ വണ്ടിൻ്റെ ഒരു ബഹളമാണ്. അതായത് ഒരു 4 വണ്ടുകളിങ്ങനെ വന്ന് ഈ പൂവിൽ നിന്ന് തേൻ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നിൽക്കും. അപ്പോൾ ആ സൗണ്ടൊന്ന് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു കുറച്ച് പൊക്കത്തിലായതുകൊണ്ട് PVC പൈപ്പും അതിൽ കണക്ട് ചെയ്തൊരു മൈക്കും അത് റെക്കോർഡറും ചേർത്ത് ഒരു ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. നമ്മുടെ അതിലൊന്ന് റെക്കോർഡ് ചെയ്യണം. ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം ഈ സൗണ്ട് റെക്കോർഡ് ചെയ്തതിന് സൗണ്ടിന് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്ത് ഇതിലിട്ടേക്ക് നിങ്ങളൊന്ന് കേട്ടു. ഭയങ്കര എക്സ്പെർട്ടായിട്ടുള്ള മൈക്കല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, സാധാരണ ഒരു മൈക്കാണ്. പക്ഷേ ഇതൊരു അറ്റംപ്റ്റാണ്, ജസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കി. കാരണം ഞങ്ങൾ റെക്കോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. റെക്കോർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ ക്വാളിറ്റി മൈക്കുകളല്ല, സാധാരണ മൈക്കുകളാണ് ഉപയോഗിക്കുന്നത്. കാണാൻ പറ്റും. ഈ മൈക്കും സാധാരണ നമ്മുടെ ഒരു ഫോണിൽ റെക്കോർഡിങ് ആ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഒരു അഡീഷണൽ ഒരു സൗണ്ട് MP3 ആയിട്ടോ വീഡിയോ ആയിട്ടോ ഈ പ്ലേ ചെയ്ത വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണുക. ലോക്ക്ഡൗൺ ദിവസങ്ങളിലെ ചെറിയ ചെറിയ തമാശകളും ബി വിത്ത് നേച്ചർ എന്നൊരു ഐഡിയയും കൂടിയാണ്. താങ്ക്സ് ലോട്ട്. താങ്ക്സ് ഫോർ വാച്ചിങ് റോങ് വിത്ത് സായി. ബൈ.